Welcome back to Learning Now. Diary management il ninnulla korchu important aayittulla MCQ questions aanu nammal discuss cheyyunnathu. So ninge exam nu valare useful aayirikkum. Selective aayittan nammal questions eduthittullатhu. Okay, so namukku nokkam. First question. Objective of pasteurization is to options nokkam. To reduce the shelf life, to increase enzyme activity, to kill most of the bacteria which are disease causing, and option D, to increase the fat content of the milk. ഇപ്പോൾ പാസ്ചറൈസേഷൻ ചെയ്യുന്നത് മെയിൻ ആയിട്ട് അതിന്റെ ഒബ്ജക്റ്റീവ് എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസിൽ ഓരോ ഓപ്ഷൻസ് കൊടുത്ത് ടു റെഡ്യൂസ് ദ ഷെൽഫ് ലൈഫ്, രണ്ടാമത്തത് എൻസൈം ആക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാൻ, മൂന്നാമത്തത് ബാക്ടീരിയ കില്ല് ചെയ്യാനായിട്ട്, നാലാമത്തത് ഫാറ്റ് കണ്ടന്റ് ഇൻക്രീസ് ചെയ്യാനായിട്ട്. അപ്പൊ എന്താണ് പാസ്ചറൈസേഷന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് തന്നെ ബാക്ടീരിയയെ കില്ല് ചെയ്യുക എന്നുള്ളതാണ്. അതായത് പ്രത്യേകിച്ച് ഡിസീസ് കോസിംഗ് ആയിട്ടുള്ള ബാക്ടീരിയ കില്ല് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സോ കറക്റ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ, water adulteration in milk is detected by which instrument? ഏത് ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്തിട്ടാണ് വാട്ടർ അഡൾട്രേഷൻ ചെയ്യുന്നത്? വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. റിഫ്രാക്ടോമീറ്റർ, ലാക്ടോമീറ്റർ, വിസ്കോമീറ്റർ ആൻഡ് ഹൈഗ്രോമീറ്റർ. സോ ലാക്ടോമീറ്റർ ആണ് നമ്മൾ യൂസ്. വാട്ടർ അഡൾട്രേഷൻ ഇൻ മിൽക്ക് ഈസ് ഡിറ്റക്റ്റഡ് ബൈ ലാക്ടോമീറ്റർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗർബർ ടെസ്റ്റ് ഈസ് യൂസ്ഡ് ടു ഡിറ്റർമിൻ. എന്ത് ഡിറ്റർമിൻ ചെയ്യാനാണ്? ഫാറ്റ് കണ്ടന്റ്, protein content, SNF content and acidicity. So it is used to determine fat content. Option A is the correct answer. Next one, what is the principal carbohydrate in the milks of all mammals? എല്ലാ മാമൽസിന്റെയും ഉള്ള ഏതാണ് ആ കാർബോഹൈഡ്രേറ്റ് എന്നുള്ളതാണ് മിൽക്കിലുള്ളത്. ലാക്ടോസ്, ഗ്ലൂക്കോസ്, സുക്രോസ് ആൻഡ് ഫ്രക്ടോസ്. ആൻഡ് ഇറ്റ് ഈസ് ലാക്ടോസ്. പേരിൽ നിന്ന് തന്നെ നമുക്കറിയാം ലാക്ടോസ് എന്നുള്ളതാണ്. നെക്സ്റ്റ് വൺ, പ്രിൻസിപ്പൽ പ്രോട്ടീൻ ഇൻ മിൽക്ക്. മിൽക്കിലുള്ള പ്രിൻസിപ്പൽ പ്രോട്ടീൻ ഏതാണ്? അപ്പൊ നമ്മൾ കാർബോഹൈഡ്രേറ്റിന്റെ കാര്യം പറഞ്ഞു, ഇനി പ്രോട്ടീൻ ഏതാണെന്നുള്ളതാണ്. ആൽബുമിൻ, ലാക്ടാൽബുമിൻ, casein and lactoglobulin. So it's also an important question and it is casein. Option C is the correct answer. Next one, milk is a good source of all water soluble vitamins except for. Milk is a good source of all water soluble vitamins. ഏതിൽ മാത്രമാണ് സോൾബിൾ അല്ലാത്തതെന്നുള്ളതാണ്. സിയാനോ കൊബാൽമിൻ, റൈബോഫ്ലാവിൻ, ascorbic acid and thiamine. Ascorbic acid ലാണ് കേട്ടോ. ഓപ്ഷൻ സി is the correct answer. Next one, dash is a milk process that makes milk more easily digested by those with a sensitive digestive system. അതായത് സെൻസിറ്റീവ് ഡൈജസ്റ്റീവ് സിസ്റ്റം ഉള്ളവരിൽ പോലും ഈസിലി ഡൈജസ്റ്റ് ചെയ്യാൻ, മിൽക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ നമ്മൾ ചെയ്യുന്ന മിൽക്ക് പ്രോസസ് ഏതാണെന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിച്ചാലേ ആൻസർ കിട്ടുള്ളൂ. അയണൈസേഷൻ, ഇവാപറേഷൻ, പാസ്ചറൈസേഷൻ ആൻഡ് ഹോമോജനൈസേഷൻ. ആൻഡ് ഇറ്റ് ഈസ് ഹോമോജനൈസേഷൻ. ഓപ്ഷൻ ഡി is the correct answer. Next one, what is the application of an effective method or substance to a clean surface for destruction of pathogen? Pathogen destruct ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ കുറച്ച് ലെങ്തി ആയിരിക്കും. അപ്പൊ നമുക്ക് ടൈം കൺസ്യൂമിംഗ് ആവും അത് വായിച്ച് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളത്. പാസ്ചറൈസേഷൻ, ഹൈ ടെമ്പറേച്ചർ ട്രീറ്റ്മെന്റ്, സാനിറ്റൈസേഷൻ ആൻഡ് ക്ലീനിങ്. സാനിറ്റൈസേഷൻ ആണ് നമ്മൾ ചെയ്യുന്നത്. ആ വേർഡ് നമുക്ക് വളരെ ഫെമിലിയർ ആണ് അല്ലെ, സാനിറ്റൈസേഷൻ. ഓപ്ഷൻ സി is the correct answer. Next one, the process of raising or lowering the percent of fat in milk or cream to a desired standard. അതായത് മിൽക്കിലുള്ള ഫാറ്റിന്റെ പെർസെൻറ്റേജ്, മിൽക്കിലോ അല്ലെങ്കിൽ ക്രീമിലോ ഉള്ള ഫാറ്റിന്റെ പെർസെൻറ്റേജ് ഒന്നില്ലെങ്കിൽ റൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ലോവർ ചെയ്യാനോ, അതായത് നമുക്ക് ഒരു ഡിസൈഡ് സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അപ്പൊ ഈ ഇത്രയും പെർസെൻറ്റേജിലേക്ക് അത് കൊണ്ടുവരാൻ ചിലപ്പോൾ കൂട്ടേണ്ടി വരും അല്ലെങ്കിൽ കുറയ്ക്കേണ്ടി വരും. ആ ചെയ്യുന്ന പ്രോസസ്സിന് എന്താണ് പറയാനുള്ളതാണ്? എൻറിച്ച്മെന്റ്, ഫോർട്ടിഫിക്കേഷൻ, സ്റ്റാൻഡർഡൈസേഷൻ ആൻഡ് നൺ ഓഫ് ദിസ്. ആൻഡ് ഇറ്റ് ഈസ് ഡിസൈഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ തന്നെ ആ പേര് നമുക്ക് ഓർത്തിരിക്കാം. ഇറ്റ് ഈസ് സ്റ്റാൻഡർഡൈസേഷൻ. ഓപ്ഷൻ സി. നെക്സ്റ്റ് വൺ, വാട്ട് സബ്സ്റ്റൻസ് ഈസ് യൂസ്ഡ് ആസ് എ coagulation ഫോർ പ്രിപ്പറേഷൻ ഓഫ് പനീർ? പനീർ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഏത് സബ്സ്റ്റൻസ് ആണ് യൂസ് ചെയ്യുന്നത്? ഫോമിക് ആസിഡ്, സിട്രിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ് ആൻഡ് നൈട്രിക് ആസിഡ്. ആൻഡ് ദ കറക്റ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി, സിട്രിക് ആസിഡ്. Next one, which of the following has the largest particle size in milk? മിൽക്കിൽ ഏറ്റവും വലിയ പാർട്ടിക്കിൾ സൈസ് ഉള്ളത്? Casein, Bacillus, lactose, casein, Bacillus, lactose, minerals and fat globule. It is option D, fat globule. Okay, largest particle size വരുന്നത് important ആണ്.
Next one, which of the following material is used for heat transfer in the dairy industry? Dairy industry heat transfer ചെയ്യാൻ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ്. അപ്പൊ ഇതില് പലതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ളതുമാണ് ക്വസ്റ്റ്യൻസ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബട്ടർ ഫ്ലേവർ ഈസ് ഡ്യൂ ടു. ബട്ടർ ഫ്ലേവർ ഏത് കണ്ടന്റ് കാരണമാണ്? അമോണിയ, ഡയസിറ്റൽ, ഇഥലീൻ ആൻഡ് വാനിലിൻ. ഇറ്റ് ഈസ് ഓപ്ഷൻ ബി, ഡയസിറ്റൽ. Next one, lactometer can be used to find adulteration of milk by water. Find the specific gravity of milk, both A and B, and neither A nor B. See, നമ്മൾ ഈ ക്വസ്റ്റ്യൻ ആദ്യം കണ്ടതാണ് അല്ലെ. അഡൾട്രേഷൻ ഓഫ് മിൽക്ക് ബൈ വാട്ടർ ചെയ്യാൻ നമ്മൾ ഏതാണ് അഡൾട്രേഷൻ യൂസ് ചെയ്യുന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു, ലാക്ടോമീറ്റർ എന്ന് പഠിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ എ എഴുതാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ see here, it is also used to find the specific gravity of milk. ഓക്കെ, അപ്പൊ എപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ഫസ്റ്റത്തെ ഓപ്ഷൻ എ കറക്റ്റ് ആണെന്ന് തോന്നിയാലും എല്ലാ ഓപ്ഷൻസും വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം ആൻസർ എഴുതുക. ചിലപ്പോൾ ഓപ്ഷൻ എയും ബിയും കറക്റ്റ് ആയിട്ട് ഓപ്ഷൻ എ ആൻഡ് ബി എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ എയും ബിയും സിയും കറക്റ്റ് ആയിട്ട് ഓൾ ഓഫ് ദ എബവ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്ന കേസിൽ നമുക്ക് തെറ്റാനുള്ള സാധ്യതയുണ്ട്. സോ ഹിയർ ബോത്ത് എ ആൻഡ് ബി ആർ കറക്റ്റ്. സോ ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് വരുന്നത്. Next one, the product remaining after removal of most of the casein and fat from milk in the process of cheese making. Cheese making il last varuna remove ചെയ്തു പോകാനായിട്ട് വരുന്ന പ്രോഡക്റ്റ് whey butter, whey cheese, whey contents whey. Okay, it is option C. Next one, milk fat is gas in liquid emulsion, water in oil type emulsion, colloidal state, oil in water type emulsion. Milk fat എന്ന് പറയുന്നത് it is oil in water type emulsion ആണ്. Option D is the correct answer. Next one, which of the following aspect of milk decides its market price? ഒരു മിൽക്കിന്റെ ഏതൊരു ആസ്പെക്ട് ആണ് അതിന്റെ മാർക്കറ്റ് പ്രൈസിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്? സോളിഡ് കണ്ടന്റ്, കളർ, ഫാറ്റ് കണ്ടന്റ് ആൻഡ് ഓൾ ഓഫ് ദ എബോവ്. അതിന്റെ ഫാറ്റ് കണ്ടന്റ് ആണ് അതിന്റെ മാർക്കറ്റ് പ്രൈസ് നിർണ്ണയിക്കുന്നത്. Next one, microorganism involved in yogurt formation. Yogurt formation involved ചെയ്തിട്ടുള്ള microorganism അത് നമുക്ക് Vibrio, Lactobacillus, Streptococcus. Both B and C. So Lactobacillus and Streptococcus രണ്ടും involved ആണ്. So option D is the correct answer. Which of the following factor affect composition of milk? Milkന്റെ composition affect ചെയ്യുന്ന factors: breed, interval of milking, stage of lactation, all of the above. ഇതെല്ലാം തന്നെ affect ചെയ്യുന്ന factors ആണ്. So option D is the correct answer. Next one is the basis for checking pasteurization efficiency of milk. Is a basis for checking pasteurization efficiency of that. ഇതിൽ ഏതാണ് pasteurization efficiency ചെക്ക് ചെയ്യാനായിട്ട് വരുന്നത് എന്നുള്ളതാണ്. Peroxidase and catalase test, phosphate test, amylase test and none of the above. ഏത് ടെസ്റ്റ് ആണെന്നുള്ളതാണ് കേട്ടോ ക്വസ്റ്റ്യൻ, കൺഫ്യൂഷൻ വേണ്ട. Phosphate test ആണ് യൂസ് ചെയ്യുന്നത്. ഓപ്ഷൻ ബി is the correct answer. Next one, pH of milk. മിൽക്കിന്റെ pH വളരെ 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 ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ. 6.4 to 6.9 ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. First milk that a cow produces after cowing. It is also an important question. Colostrum. ആ വാക്ക് മറക്കരുത്, colostrum. Next one, sterilized milk can be stored at least for. Sterilized milk നമുക്ക് എത്ര നാള് സ്റ്റോർ ചെയ്യാൻ പറ്റും? 1 day, 1 week, 1 month, 1 year. It is 1 week. Okay, sterilized milk നമുക്ക് 1 week ആണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. Yellowish thing in milk can be attributed to which of the following? ആ yellowish ആ ഒരു കളർ എന്താണ്? കരോട്ടിൻ, വാട്ടർ, റിബോഫ്ലാവിൻ ആൻഡ് മെറ്റാലിൻ. ഇറ്റ് ഈസ് കരോട്ടിന്റെ കണ്ടന്റ് ആണ് അത് ആട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഓപ്ഷൻ എ is the correct answer. Next one, milk provides dash and dash in approximately the same ratio as found in bone. മിൽക്ക് എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാൽസ്യം ആൻഡ് മഗ്നീഷ്യം, കാൽസ്യം ആൻഡ് ഫോസ്ഫറസ്, കാൽസ്യം ആൻഡ് അയൺ, ഫോസ്ഫറസ് ആൻഡ് മഗ്നീഷ്യം, ആൻഡ് ഇറ്റ് ഇസ് കാൽസ്യം ആൻഡ് ഫോസ്ഫറസ്. നെക്സ്റ്റ് വൺ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് എഫക്ട് ഓഫ് ഹോമോജനൈസേഷൻ ഓൺ ദ അപ്പിയറൻസ് ഓഫ് മിൽക്ക്? ഹോമോജനൈസേഷൻ കാരണം നമുക്ക് വരുന്ന വൈറ്റിഷ് അപ്പിയറൻസ് ആണ് കേട്ടോ. Next one, which governing body sets the limit of fat percent in different types of milk? അതായത് different type of milkൽ എത്ര percentage fat വേണം, അത് ആ ലിമിറ്റ് സെറ്റ് ചെയ്യുന്ന ഗവേണിംഗ് ബോഡി നമ്മൾ പറയുന്നതാണ് FSI അല്ലെ, FSSAI. ഓപ്ഷൻ C is the correct answer. അപ്പൊ FSI നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ അവര് ആണ് ഇത് സെറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഓരോ മാർക്കറ്റിൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള മിൽക്ക്, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മിൽക്ക് നമുക്ക് അവൈലബിൾ ആണ് അല്ലെ. അപ്പൊ അതിലൊക്കെ ഈ ഫാറ്റ് കണ്ടന്റ് ആണ് വേരി ചെയ്യുക. അപ്പൊ അത് എത്രയാണ് അതിന്റെ ലിമിറ്റ് സെറ്റ് ചെയ്യുന്നത്, ഏത് ഗവേണിംഗ് ബോഡി എന്നുള്ളതാണ് ആ ക്വസ്റ്റ്യൻ.
Next one, what is the capacity of a single room system cattle shed? എത്രയാണ്? It is 40 to 50 cattle, minimum 10 to 15, 15 to 20, maximum 35 to 45. 15 to 20 cattle ആണ് capacity ആയിട്ട് പറയുന്നത്. സിംഗിൾ റൂം സിസ്റ്റം cattle ഷെഡിൽ വരുന്നത് 15 to 20 ആണ്. Next question, after the centrifugation of milk, the supernatant is fat, whey, casein and water. So correct answer വരുന്ന whey ആണ്. Next one, percentage of mineral matter in milk. മിൽക്കിലുള്ള mineral matter percentage ആണ് 2.5%, 5%, 0.7%, and none of the above. So it is 0.7%. Okay. Next question, who is known as the father of white revolution in India? നമുക്ക് എല്ലാവർക്കും correct answer അറിയാവുന്ന question തന്നെയാണ്. Verghese Kurian is known as the father of white revolution in India. Next one, which of the following is an example of milk breed? Sahiwal, Nageri, Halikar and Malvi. Sahiwal ആണ് ട്ടോ ഇതിന്റെ correct answer. Next one, a dairy cow should have globular body shape, triangular body shape, rectangular body shape, and none of the above. Rectangular body shape ആയിട്ടാണ് പറയുന്നത്. Option C, the origin of Holstein Friesian cow breed. Holstein Friesian cow breed origin Holland, Scotland, Switzerland and England. ഇതില് Holland ആണ്. Holland is the origin of Holstein Friesian cow breed. Next one, which of the following is not a dairy product? ഇതിൽ dairy product അല്ലാത്തത് custard, ice cream, fermented milk and coconut milk. നമുക്കറിയാം it is coconut milk. And the last question, what is the USDEC? USDEC യുടെ full form ആണ്. It is United States Dairy Export Council എന്നുള്ളതാണ് അതിന്റെ full form. ഓർത്ത് വയ്ക്കുക, United States Dairy Export Council. Okay. So ഇത്രയും questions ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. So എല്ലാ questions നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നന്നായിട്ട് പഠിക്കുക. All the best. Thank you.